ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റു വീഡിയോയിലോട്ട് സ്വാഗതം. ചന്ന എഗ് മസാലയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട്, നിങ്ങൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ കുഞ്ഞു ബെല്ലൈക്കും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വെള്ളക്കടലയും മുട്ടയും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നത്. ഈ മസാല എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നാൻ, റൊട്ടി, പൊറോട്ട, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും. 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടലയാണിത്. കടല ഒരുപാട് വെന്തു പോകാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് സവാള വേണം, തക്കാളി വേണം. അപ്പം 2 ചെറിയ സവാള ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ചെറിയ തക്കാളിയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കണം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം സ്റ്റൗ കത്തിച്ചതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരച്ചെടുത്ത സവാള ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഇനി സവാളയ്ക്കകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനുശേഷം നമ്മൾ തക്കാളി കൂടി അരച്ച് വെച്ചിട്ടുണ്ട്, പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നമ്മളിത് പേസ്റ്റാക്കി എടുക്കുന്നത്. ഇനി ആ തക്കാളി കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് രണ്ടിൻ്റെയും വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിനുശേഷം ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഡാൽഡ ഉപയോഗിക്കാൻ പാടില്ല, മറ്റേത് നെയ്യ് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മൂന്നല്ലി വെളുത്തുള്ളി അരിഞ്ഞോ അല്ലെങ്കിൽ ചെറുതായിട്ട് ചതച്ചോ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ഒരു ആ ചെവയൊക്കെ മാറുന്നിടം വരെ കൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരല്പം ചെറിയ ജീരകം, ഒരല്പം പെരിഞ്ചീരകവും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം, വളരെ കുറച്ച് മതി. അതുകൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇതിനുശേഷം ഇതിലേക്ക് നമ്മൾ 1 കഷ്ണം പട്ട ഒടിച്ചത് കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാല: 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചത്. ഇത്രയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഈ പൊടിയുടെയൊക്കെ ഒരു മണം മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. ഇത് നന്നായിട്ട് മസാലയ്ക്കകത്ത് തൈരും എല്ലാം യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടല കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടല വേവിക്കുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ കിട്ടും. അത് എല്ലാം കൂടെ നിങ്ങൾ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ഈ കടലയും മസാലയും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിലേക്ക് വെള്ളം കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണം അത്രയും നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാനിപ്പം ഇതിലേക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഗ്രേവിക്ക് ആവശ്യമായ. കാരണം കടല നമ്മൾ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി ഈ മസാല ഒന്ന് തിളച്ച് വന്നതിന് ശേഷം എത്ര മുട്ട നിങ്ങൾക്ക് ആവശ്യമുണ്ട് അത്രയും നിങ്ങൾ പുഴുങ്ങിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ട കട്ട് ചെയ്തിട്ട് ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. കാരണം ഇത് മസാലയ്ക്കകത്തൊരു 10 മിനിറ്റോളം ഈ എഗ്ഗ് കിടക്കണം. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ കട്ട് ചെയ്ത മുട്ടയാണെങ്കിൽ അത് പൊടിഞ്ഞ് ആ കറിയുടെ രീതിയെ മാറിപ്പോവും. അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അത് എല്ലാം ഒന്ന് സെറ്റായി വരട്ടെ. 10 മിനിറ്റിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില അത്യാവശ്യമാണ്, മല്ലിയില നിങ്ങൾ ഇട്ട് കൊടുക്കണം ഇതിലേക്ക്. ഇനി നമ്മൾ അവസാനമായിട്ട് ചെയ്യുന്നത്, ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം 4-5 പച്ചമുളക് നന്നായിട്ടൊന്ന് നെടുക പിളർന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നിങ്ങൾ പാത്രം ഒന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറി സെറ്റായി കിട്ടും.
നമ്മുടെ ചന എഗ് മസാല അതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാഹോറി ഡിഷാണ്. അവർ അവിടെ ചപ്പാത്തി, നാൻ, പൊറോട്ട എന്തിൻ്റെ കൂടെ, ഈവൻ റൈസിൻ്റെ കൂടെ വരെയും അവർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എഗ് മസാലയാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, നെഗറ്റീവും പോസിറ്റീവ് ആയിട്ടുള്ള എല്ലാ കമൻസും അറിയിക്കുക. അപ്പം മറ്റു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം.